ഹരിഹരിരുദം മദേകബന്ധൂ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. നതസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീരേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. നതസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീരേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. വളരെ മനോഹരമായിട്ടൊരു ശ്ലോകമാണ്. നേരത്തെ നമ്മൾ 11-ാമത്തെ ശ്ലോകം അല്ലെ, ബ്രഹ്മാവ് പറഞ്ഞു തുടങ്ങുന്നതാണ്. പ്രിയവൃദ്ധ മഹാരാജാവിന് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെ തീരുമാനം മാത്രമാണ് ഇവിടെ നടക്കുക. നമ്മളൊക്കെ ഭഗവാൻ എന്താണോ പറയുന്നത് ആ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നാരദരും മഹാദേവനും ബ്രഹ്മാവും എന്നൊക്കെ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അവരാണ് ഏറ്റവും ഉയർന്ന ഭക്തന്മാര്. ഇപ്പോ അതിൽ തന്നെ ബ്രഹ്മാവ് അല്ലെ, ഭഗവാൻ ആദ്യ സൃഷ്ടി. ആ ബ്രഹ്മാവ് പോലും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ജീവിക്കുന്നതാണ്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഈ ലോകത്തിൽ ധാരാളം ആൾക്കാരെ കാണാം, പലതരത്തിലുള്ള കഴിവുകളും അവര് അഹങ്കരിച്ചിട്ടൊക്കെ നടക്കുന്നത് കാണാം അല്ലെ. എനിക്ക് ധാരാളം പണമുണ്ട്, അപ്പൊ ഞാൻ വിചാരിച്ച പോലെ ഈ കാര്യങ്ങളൊക്കെ നടക്കും, അല്ലെ എനിക്ക് കുറെ അനുയായികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലെ നടക്കും അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാർക്കും ഓരോരോ കഴിവുകൾ കൊണ്ട് അവരതിലൊക്കെ അഹങ്കരിക്കുന്നതാണ്. എന്നിട്ട് ഇതൊന്നും ഒരിക്കലും പ്രാവർത്തികമാകില്ല. അതാണ് വളരെ മനോഹരമായിട്ട് ഈ ശ്ലോകം. ഓക്കെ, നോക്കാം. തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീരേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും ധനഭൃത് വിഭൂയാത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീരേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. നെറ്റ്വർക്ക് ചെറിയ പ്രശ്നം. ഓക്കെ, ഒന്നുകൂടി ചെല്ലാം. നതസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീരേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ. ഒരാളെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും ധനുഭൃത് വിഭൂയാത്.
हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। विजयनारायण माताजी चलिए। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीरेण मनीषया वा नैवार्थधर्मे परतः स्वतो वा कृतं विहन्तुं तनुभृद्विभूयात्। हरे कृष्ण प्रभुजी। हरे कृष्ण। मंजू माताजी चलिए। हरे कृष्ण हरे हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीरेण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तुं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। स्वर्णपुरा माताजी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। न तस्य कच्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मैः परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। मेरे जय जय देवदास माताजी चलिए। हरे हरे कृष्ण। कृष्ण। ओम नमो भगवते वासुदेवाय। न तस्य कच्चित् तपसा विद्यया वा न योगवीरेण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण प्रभु। हरे कृष्ण। सीतारामन माताजी चलिए। हरे कृष्ण। अनम्यूट ചെയ്തോളൂ മാതാജി। നിർമ്മല മാതാജി ചലിए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मैः परतस्वतो वा कृतं विहन्तुं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। सीतारामन माताजी पे चला मत चलिए। हरे कृष्ण हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। न न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तुं तनुभृद्विभूताय विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु हरे कृष्ण प्रभु कृष्ण प्रभु। ओम चलिए। नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तुं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। पंकजाश्री माताजी चलिए। हरे हरे कृष्ण। कृष्ण। हरे कृष्ण प्रभु जी प्रणाम। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपस्य विद्यया वा न योगवीरेण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तु तनुभृद्भूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। पद्मा कुमारी माताजी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मैः परतस्वतो वा कृतं विगन्तुं तनुभृद्विभूयात्। हरे कृष्ण प्रभु। हरे कृष्ण। परसराम माताजी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्णा प्रभु जी। हरे कृष्ण। तंगमणि माताजी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मैः परतस्वतो वा कृतं विहन्तुं तनुभृत् विभूयात्। हरे कृष्ण। हरे कृष्ण। शारदा शिवसन देवदास माताजी चलिए।
हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कष्टे तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण। हरे कृष्ण। अनिता माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्णा प्रभु जी। हरे कृष्णा। वसंत माता जी चलिए। हरे हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय न तस्य कच्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृत् विभूयात्। हरे कृष्णा प्रभु जी। हरे कृष्णा माता जी। भारती माता जी चलिए। ओम हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण। हरे कृष्णा। तानु प्रदीप माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्णा प्रभु जी। हरे कृष्ण। शारदा जी नंबर माता जी जय कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्णा। रमणी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्णा। हरे कृष्णा माता जी। शोभा प्रदीप माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनुष्या वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तो तनुभृद्विभूयात्। हरे कृष्णा। हरे कृष्ण। मिनी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मे परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्णा प्रभु जी। हरे कृष्णा। चित्रा जी माता जी चलिए। हरे हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय न तस्य कच्चित् तपसा विद्यया वा न योगवीर्येण मनीषया वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभृद्विभूयात्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे गोपालन माता जी चलिए। हरे हरे कृष्णा। कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय न तस्य कश्चित् तपसा विद्यया वा न योगवीर्येण मनुष्या वा नैवार्थधर्मै परतस्वतो वा कृतं विहन्तं तनुभूद्विधूयात्। हरे कृष्णा प्रभु जी। हरे कृष्णा। हरे शाह जी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम
ഓം നമോ ഭഗവതേ വാസുദേവായ. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരത സ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ജഗന്നാഥ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തം തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുരാജൻ മാതാജി ജഗന്നാഥ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ന ചലു. തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ രൂപകൃഷ്ണ ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ. ചലു. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ചലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുജയ് മാതാജി. ചലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈഃ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ പറയുന്നത് ക്ലിയർ ഇല്ലെങ്കിൽ പറയണേ. ഇവൻ രാവിലെ നേരത്തെ നെറ്റ്വർക്ക് വൈഫൈ എന്തോ പ്രശ്നമുണ്ട്. പക്ഷെ ഞാൻ മൊബൈൽ ഡാറ്റയിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞു. പറഞ്ഞിട്ടാണ് കേട്ടോ. ശരി. ഇതിന്റെ പ്രധാന വിവർത്തനം ഭാഗം നാ ഒരിക്കലുമില്ല തസ്യ അദ്ദേഹത്തിന്റെ കശ്ചിത് ഏതൊരുവനും തപശ്ചര്യയാൽ വിദ്യാഭ്യാസത്താൽ വാ അല്ലെങ്കിൽ നാ ഒരിക്കലുമില്ല യോഗ നിഗൂഢ യോഗത്തിന്റെ ശക്തിയാൽ വീരേണ വ്യക്തിപരമായ ശക്തിയാൽ മനീഷയ ബുദ്ധി കൊണ്ട് വാ അല്ലെങ്കിൽ നാ ഒരിക്കലുമില്ല അർത്ഥ ഭൗതിക സമ്പത്ത് കൊണ്ട് ധാർമ്മിക ശക്തി കൊണ്ട് പരതഃ ഏതെങ്കിലും ബാഹ്യശക്തിയാൽ സ്വതഃ വ്യക്തിപരമായ പരിശ്രമത്താൽ വാ അല്ലെങ്കിൽ കൃതം വിഹന്തും തള്ളിക്കളയാൻ ഒരു ഭൗതിക ശരീരം സ്വീകരിച്ച ജീവാത്മാവ് വിഭൂയാ കഴിയും. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. കഠിന തപസ്സിന്റെ ശക്തി കൊണ്ടോ ഉയർന്ന വൈദിക വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നിഗൂഢ യോഗത്തിന്റെ കരുത്തുകൊണ്ടോ കായിക ബലത്താലോ അതുമല്ലെങ്കിൽ ബുദ്ധിപരമായ കർമ്മങ്ങളാലോ ആർക്കും പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ ആജ്ഞ തള്ളിക്കളയാനാവില്ല. ഒരുവനും അവന്റെ ധാർമ്മിക ശക്തിയാലോ ഭൗതിക സമ്പത്തിനാലോ അഥവാ മറ്റേതെങ്കിലും ഉപാധിയാലോ സ്വയമോ അന്യരുടെ സഹായത്തോടെയോ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ നിരസിക്കാനാവില്ല. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ഒരു ജീവിക്കും അതിന് കഴിയില്ല. അതാ പറയുന്നത്. ബ്രഹ്മാവ് പ്രിയവ്രത മഹാരാജാവിനോട് പറയുന്നതാണ് അല്ലെ. നേരത്തെ സ്വയംഭൂ മനു വന്നിട്ട് പറയുകയുണ്ടായി അല്ലെ, രാജാവാകാനായിട്ട്, എന്നാൽ ഗൃഹസ്ഥനാവാനായിട്ട്. അതെന്നാൽ അതൊന്നും അനുസരിക്കില്ല അല്ലെ. ഇവിടെ ബ്രഹ്മാവ് വന്നിട്ട് പറയുന്നത് ഞങ്ങളൊക്കെ പരമദിവ്യ പുരുഷനായിട്ട് ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുന്നവരാണ് അല്ലെ. ഇപ്പൊ എല്ലാ മഹർഷിമാരും ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ എന്താ പറയുന്നത്, ഇനി അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ്, അതേ ഇവിടെ നടക്കുള്ളൂ. ഭഗവാൻ എന്താണോ ഇച്ഛിച്ചിട്ടുള്ളത് അത് മാത്രമേ നടക്കുള്ളൂ. ഭഗവാന്റെ ആജ്ഞ ആർക്കും നിരസിക്കാനാവില്ല. ബ്രഹ്മാവ് മുതൽ ഏറ്റവും ചെറിയ ഉറുമ്പ് വരെയുള്ള ഒരു ജീവിക്കും അതിന് കഴിയില്ല എന്ന് പറയും. ആരുടെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ അല്ലെ പണം കൊണ്ടോ ബലം കൊണ്ടോ ഒന്നിനാലും സാധ്യമല്ല. അല്ലെ മറ്റാരുടെയും സഹായത്താലോ ഒന്നും തന്നെ ഭഗവാന്റെ ആജ്ഞ നിരസിക്കുവാനാവില്ല എന്നത് ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്.
ഗർഗോപനിഷത്തിൽ ഗർഗമുനി തന്റെ പത്നിയോട് പറയുന്നു, ഏതസ്യാവാക്ഷരസ്യാ പ്രശാന്തി ഗർഗി സൂര്യ ചന്ദ്രമസോ വിദ്രുതോ തിഷ്ഠതഃ. എന്റെ പ്രിയപ്പെട്ട ഗർഗി, എല്ലാം പരമദിവ്യപുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. സൂര്യചന്ദ്രന്മാരും മറ്റു നിയന്താക്കളും ബ്രഹ്മദേവനെയും ദേവേന്ദ്രനും പോലുള്ള ദേവന്മാരും എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഭൗതിക ശരീരം സ്വീകരിച്ച ഒരു സാധാരണ മനുഷ്യജീവിക്കോ അല്ലെങ്കിൽ മൃഗത്തിനോ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ അധികാര പരിധിക്കും നിയന്ത്രണ രേഖയ്ക്കും മീതെ പോവാനാവില്ല. ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക ശരീരം. എങ്ങനെ തന്നെ ആയാലും ഈശ്വരന്റെ നിയമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ ശ്രമിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെന്ന് പറയപ്പെടുന്നവരുടെ ഇന്ദ്രിയ കർമ്മങ്ങൾ ഉപയോഗശൂന്യങ്ങളാണ്. ഭഗവത്ഗീത 7:14 സ്ഥിരീകരിച്ചിട്ടുണ്ട്. മമമായ ദുരത്യയ. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തെ അതിജീവിക്കുക അസാധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യപുരുഷനായ ഭഗവാനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നാം ചിലപ്പോൾ നമ്മുടെ കഠിന വ്രതങ്ങളിലും തപശ്ശരികളിലും നിഗൂഢ യോഗസിദ്ധിയിലുമൊക്കെ അഭിമാനം കൊള്ളും. പക്ഷെ ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഒരുവനും അവന്റെ നിഗൂഢ യോഗശക്തികളിലാലോ ശാസ്ത്രീയ വിദ്യാഭ്യാസത്താലോ അല്ലെങ്കിൽ നിശിതങ്ങളായ തപോനിഷ്ഠകളാലോ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ നിയമങ്ങളെയും സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിയില്ലെന്ന്. അത് അസാധ്യമാണ്. മനീഷയ അഥവാ ബുദ്ധിയാൽ എന്ന വാക്ക് വിശേഷാൽ അർത്ഥവത്താണ്. ഗൃഹസ്ഥ ജീവിതത്തിൽ പ്രവേശിച്ച് ഭൗതിക കാര്യങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടരുതെന്ന് നാരദമുനി ഉപദേശിച്ചിട്ടും കുടുംബജീവിതം സ്വീകരിക്കുവാനും രാജ്യഭരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനും നാരദമുനി അഭ്യർത്ഥിക്കുന്നതിനെതിരെ പ്രിയവ്രതന് വേണമെങ്കിൽ വാദിക്കാം. ബ്രഹ്മദേവനും നാരദമുനിയും പ്രാമാണികരായതിനാൽ ആരെ അംഗീകരിക്കണമെന്നത് പ്രിയവ്രതനെ വല്ലാതെ അന്താളിപ്പിലാക്കി. ഈ സാഹചര്യത്തിൽ മനീഷയ എന്ന വാക്കിന്റെ ഉപയോഗം വളരെ ഉചിതമാണ്. കാരണം ബ്രഹ്മദേവനും നാരദമുനിയും ഒരുപോലെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ അധികാരമുള്ളവരാകിയാൽ പ്രിയവ്രതൻ ഇരുവരെയും അവഗണിക്കുകയും അതേസമയം ഇരുവരുടെയും ഉപദേശങ്ങളെ പിന്തുടരാൻ സ്വന്തം ബുദ്ധി ഉപദേശിക്കുകയും ചെയ്യണം. അത്തരം ധർമ്മസങ്കടങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രീ രൂപഗോസ്വാമി വളരെ വ്യക്തമായ ഒരു ബുദ്ധിസങ്കല്പം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അനാസക്തസ്സ വിഷയാന്യഥാർത്ഥമുപയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. അനാസക്തസ്സ വിഷയാന്യഥാർത്ഥമുപയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. വിഷയങ്ങൾ, ഭൗതിക കാര്യങ്ങൾ മമതാരഹിതമായി സ്വീകരിക്കുകയും എല്ലാറ്റിനെയും ഭഗവത് സേവനുമായി കൂട്ടിയിണക്കുകയും ചെയ്യണം. അതാണ് യഥാർത്ഥ ബുദ്ധി അഥവാ മനീഷ. എല്ലാം കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടി സ്വീകരിക്കുന്ന പക്ഷം ഭൗതിക ജീവിതത്തിൽ ഒരു ഗൃഹസ്ഥനാകുന്നതോ രാജാവാകുന്നതോ ദോഷകരമാവില്ല. അതിന് ശുദ്ധമായ ബുദ്ധി ആവശ്യമാണ്. മായാവാദി ദാർശനികർ പറയും, ബ്രഹ്മ സത്യം ജഗൻ മിഥ്യ. ഭൗതിക ലോകം മിഥ്യയാകുന്നു, നിരപേക്ഷ സത്യം മാത്രമാണ് യഥാർത്ഥം. പക്ഷെ ബ്രഹ്മദേവന്റെയും നാരദമുനിയുടെയും പാതയിലുള്ള അല്ലെങ്കിൽ മറ്റു വാക്കുകളിൽ ബ്രഹ്മസമ്പ്രദായത്തിലുള്ള ബുദ്ധിമാനായുള്ള ഒരു ഭക്തൻ ഈ ലോകത്തെ മിഥ്യയായി പരിഗണിക്കുന്നില്ല. പരമദിവ്യപുരുഷനായ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതിന് മിഥ്യയാകാനാവില്ല. പക്ഷേ അത് ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് മിഥ്യയാണ്. പരമദിവ്യപുരുഷനായ ഭഗവാനാൽ ആസ്വദിക്കപ്പെടാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് സർവ്വതും. ഭഗവത്ഗീത 5:29 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. പരമദിവ്യപുരുഷനായ ഭഗവാനാണ് സർവ്വതിന്റെയും പരമോന്നതനായ ഉടമയും ഭോക്താവും. അതുകൊണ്ട് എല്ലാം അദ്ദേഹത്തിന്റെ ആസ്വാദനത്തിനും സേവനത്തിനും വേണ്ടി കൂട്ടിയിണക്കപ്പെടണം. ഒരുവന്റെ സാഹചര്യങ്ങൾ എങ്ങനെ തന്നെ ആയാലും അനുകൂലമായാലും പ്രതികൂലമായാലും അവൻ എല്ലാം പരമോന്നതനായ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കണം. ഒരുവന്റെ ബുദ്ധിയുടെ വിനിയോഗത്തിലുള്ള പരിപൂർണതയുടെ രീതി അതാണ്. 13ാമത്തെ ശ്ലോകം.
നമോ ഭഗവതേ വാസുദേവായ ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സതാപയായ സുഖായ ദുഃഖായ ച ദേഹയോഗാമവ്യക്തദിഷ്ടം ജഗദാംഗദത്തേ ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സതാപയായ സുഖായ ദുഃഖായ ച ദേഹയോഗാം അവ്യക്തദിഷ്ടം ജനതാംഗതത്തേ. ഭവായ ജനനത്തിന്, നാശായ മരണത്തിന്, കർമ്മ പ്രവൃത്തി കർത്തും ചെയ്യുവാൻ, ശോകായ മരണ ദുഃഖത്തിന്, മോഹായ മിഥ്യാമോഹത്തിന്, സദാ എപ്പോഴും ഭയായ ഭയത്തിന്, സുഖായ സന്തോഷത്തിന്, ദുഃഖായ ദുഃഖത്തിന്, ദേഹയോഗം ഒരു ഭൗതിക ശരീരവുമായുള്ള ബന്ധം, അവ്യക്ത പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ തിഷ്ടം സംവിധാനം ചെയ്തു, ജനതാ ജീവസത്തകൾ അങ്കാലയോ പ്രിയവ്രത ദത്തെ സ്വീകരിച്ചു. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം എല്ലാ ജീവസത്തകളും ജനന മരണങ്ങൾക്കു വേണ്ടിയും കർമ്മം ചെയ്യുന്നതിനും ദുരിതം അനുഭവിക്കുന്നതിനും വ്യാമോഹിതനാകാനും ഭാവിയിലെ ആപത്തുകൾ ഓർത്ത് ആദി പിടിക്കുന്നതിനും ദുഃഖിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും മറ്റുമായി വിവിധ തരത്തിലുള്ള ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കും. ഭാവാർത്ഥന ഭക്തിദാന സ്വാമി ശ്രീ പ്രഭുപാദ. ഓരോ ഭാവാർത്ഥന ഭക്തിദാന സ്വാമി ശ്രീ പ്രഭുപാദ കി ജയ. ഓരോ ജീവസത്തെയും ഭൗതിക ആസ്വാദനത്തിന് വേണ്ടി ഭൗതിക ലോകത്തിലേക്ക് വരുന്നു. പക്ഷെ അവന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഭൗതിക പ്രകൃതിയാൽ അവനൊരു പ്രത്യേകതരം ശരീരം നൽകപ്പെടും. ഭഗവത്ഗീത 3:27 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ. പരമോന്നതനായ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചെല്ലാം ഭൗതിക പ്രകൃതിയാൽ നിർവഹിക്കപ്പെടുന്നു. 84 ലക്ഷം വ്യത്യസ്ത രൂപങ്ങളിൽ ശരീരങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ആധുനിക ശാസ്ത്രജ്ഞർക്ക് അറിയില്ല. ഈ ശരീരങ്ങളെല്ലാം ജീവസത്തകൾക്ക് വേണ്ടി അവയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാൽ വിധിക്കപ്പെട്ടതാണെന്ന് എന്നതാണ് വസ്തുത. ജീവസത്തകൾക്ക് അവയുടെ ഇച്ഛാനുസരണം പ്രവർത്തിക്കുവാൻ അദ്ദേഹം സ്വാതന്ത്ര്യം നൽകുന്നു. അതേസമയം ഓരോ ജീവസത്തെയും അവന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഒരു പ്രത്യേക ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനാകുന്നു. അപ്രകാരം വ്യത്യസ്ത രൂപങ്ങളിലുള്ള ശരീരങ്ങൾ ഉണ്ടാകുന്നു. ചില ജീവികളുടെ ആയുഷ്കാലം വളരെ ഹ്രസ്വമാണെങ്കിൽ ചിലതിൻ്റെത് വിസ്മയമുളവാക്കും വിധം സുദീർഘമാണ്. എങ്ങനെ തന്നെയായാലും ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള അവ ഓരോന്നും എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീത 15:15 സ്ഥിരീകരിച്ചുള്ളതുപോലെ സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമബോഹനം ച. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. സ്മൃതി വിസ്മൃതികളും ജ്ഞാനവും എന്നിൽ നിന്ന് വരുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ചില ജീവസത്തകൾക്ക് ഒരു വിധത്തിലും മറ്റു ചില ജീവസത്തകൾക്ക് മറ്റൊരു വിധത്തിലും നിർദ്ദേശങ്ങൾ നൽകുന്നു എന്നത് വാസ്തവമല്ല. ഓരോ ജീവസത്തേക്കും ചില ആഗ്രഹങ്ങൾ ഉണ്ടെന്നും അവയുടെ സഫലീകരണത്തിന് പരമോന്നതനായ ഭഗവാൻ അവനെ ഒരവസരം നൽകുന്നു എന്നതുമാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് സമർപ്പിതനാവുകയും അദ്ദേഹത്തിന്റെ ഇച്ഛാനുസരണം പ്രവർത്തിക്കുകയുമാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ ചെയ്യുന്ന ഒരുവൻ മോചിതനാകും. പ്രഭുപാദ കി ജയ. ഒരു ശ്ലോകം കൂടി നോക്കാം. 14. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്വാജിതന്ത്യാം ഗുണകർമ്മധാമഭിഃ സുദുസ്തരൈർവത്സവയം സുയോജിതഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോദാനസീവാധിപതേ ച ദുഷ്പദഃ യദ്വാജിതന്ത്യാം ഗുണകർമ്മധാമഭിഃ സുദുസ്തരൈർവത്സവയം സുയോജിതഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോദാനസീവാധിപതേ ച ദുഷ്പദഃ. യത് ആരുടെ വാചി വേദോപദേശങ്ങളുടെ രൂപത്തിൽ ദന്ത്യാം ഒരു നീണ്ട പാശത്തിലേക്ക് ഗുണത്തിന്റെ കർമ്മ പ്രവൃത്തിയുടെയും ദാമഭിഹി പാശങ്ങളാൽ
സുദുസ്തരഹി, ഉപേക്ഷിക്കുവാൻ വളരെ പ്രയാസമുള്ള വത്സ, എന്റെ പ്രിയപ്പെട്ട കുട്ടി, വയം നമ്മൾ, സുയോജിത കെട്ടപ്പെട്ടിരിക്കുന്നു, സർവേ എല്ലാം, വഹാമഹ വഹിക്കപ്പെടുക, ബലിം അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ആജ്ഞകൾ, ഈശ്വരായ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന് വേണ്ടി, ക്രോധ ബന്ധിതമായതിനാൽ, നസി നാസികയിൽ, ഇവ പോലെ, ദിപതേ രണ്ടു കാലുള്ളവന്, ദിപാതേ രണ്ടു കാലുള്ളവന്, അഥവാ വണ്ടി ഓടിക്കുന്നവൻ, ചതുഷ്പദ നാൽക്കാലുകൾ അഥവാ കാളകൾ, വിവർത്തനം ഭാവാർത്ഥന ചെയ്യും. എന്റെ പ്രിയപ്പെട്ട കുട്ടി, നമ്മളെല്ലാവരും നമ്മുടെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് വേദങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ള വർണ്ണാശ്രമ വിഭജനങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ വിഭജനങ്ങൾ ശാസ്ത്രീയമായി ക്രമീകരിച്ചിട്ടുള്ളവയാകിയാൽ ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് നാം എല്ലാം വർണ്ണാശ്രമ ധർമ്മപ്രകാരമുള്ള നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. മൂക്ക് കയറിട്ട കാളകൾ കാളവണ്ടിക്കാരൻ നയിക്കുന്ന പാതയിലൂടെ നീങ്ങുന്നത് പോലെ നാം നീങ്ങണം. ഈ ശ്ലോകത്തിലെ തദ്യാം ഗുണകർമ്മ ദാമഭിഹി എന്നീ വാക്കുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായുള്ള നമ്മുടെ സഹവാസത്തിനെ കുറിച്ച് നമുക്കൊരു ശരീരം, സഹവാസത്തിനനുസരിച്ച് നമുക്കൊരു ശരീരം ലഭിക്കുകയും അതിനനുസരിച്ച് നാം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സാമൂഹിക സമ്പ്രദായത്തിന്റെ 4 ക്രമങ്ങൾ ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ യോഗ്യതകളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചിട്ടുള്ളതാണ്. എങ്ങനെ തന്നെയായാലും ഇത് സംബന്ധിച്ച് ചില വിവാദങ്ങളുണ്ട്. ഒരുവൻ അവന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളുടെയും യോഗ്യതയുടെയും അടിസ്ഥാനത്തിലാണ് ശരീരം ലഭിക്കുന്നതെങ്കിൽ അവന്റെ സാമൂഹിക അന്തസ്സ് നിശ്ചയിക്കേണ്ടത് അവന്റെ ജന്മം കൊണ്ടാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഒരുവന്റെ ഗുണങ്ങളും കർമ്മങ്ങളും ഈ ജന്മത്തിൽ പോലും മാറ്റാൻ കഴിയുമെന്നിരിക്കെ കഴിഞ്ഞ ജീവിതത്തിലെ ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും പരിഗണന അനിവാര്യമല്ലെന്ന് മറ്റു ചിലർ പറയുന്നു. അതിനാൽ സാമൂഹിക ക്രമത്തിലെ 4 വിഭാഗങ്ങൾ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ ഈ ജീവിതത്തിലെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് ക്രമീകരിക്കണമെന്നും അവർ വാദിക്കുന്നു. ഈ വീക്ഷണഗതിയെ ശ്രീമദ് ഭാഗവത്തിൽ നാരദമുനി ശരിവയ്ക്കുന്നു. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും ലക്ഷണങ്ങളെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം നൽകുമ്പോൾ ലക്ഷണങ്ങൾ നിരീക്ഷിക്കേണ്ടത് സമൂഹമാണെന്ന് നാരദമുനി പറഞ്ഞു. മറ്റു വാക്കുകളിൽ, ഒരു വ്യക്തി ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നതെങ്കിലും അവന് ശൂദ്രന്റെ ലക്ഷണങ്ങളാണ് ഉള്ളതെങ്കിൽ അവനെ ശൂദ്രനായി കാണണം. അതുപോലെ ഒരു ശൂദ്ര ഭവനത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഒരുവന് ബ്രാഹ്മണീയ ലക്ഷണങ്ങളുള്ള പക്ഷം അവനെ ബ്രാഹ്മണനായി പരിഗണിക്കണം. വർണ്ണാശ്രമ സമ്പ്രദായം തികച്ചും ശാസ്ത്രീയമാണ്. അതിനാൽ നാം വൈദിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും വിഭജനങ്ങൾ സ്വീകരിക്കുന്ന പക്ഷം നമ്മുടെ ജീവിതങ്ങൾ വിജയപ്രദമാകും. മനുഷ്യ സമൂഹം അങ്ങനെ വിഭജിക്കപ്പെടുകയും ക്രമീകരിക്കപ്പെടുകയും ചെയ്തില്ലെങ്കിൽ അതിന് പരിപൂർണമാകാൻ കഴിയില്ല. വിഷ്ണു പുരാണം 3:8-9 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വർണ്ണാശ്രമാചാരവതാ പുരുഷേണ പരപുമാൻ വിഷ്ണുരാരാധ്യതേ ബന്ധാ നാന്യതോഷകാരണം. വർണ്ണാശ്രമാചാരവതാ പുരുഷേണ പരാപുമാൻ വിഷ്ണുരാരാധ്യതേ ബന്ധാ നാന്യതോഷകാരണം. പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ വിഷ്ണു ഭഗവാൻ വർണ്ണാശ്രമധർമ്മത്തിലെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ ശരിയായ നിർവഹണത്തിലൂടെ ആരാധിക്കപ്പെടണം. പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് വേറൊരു മാർഗവുമില്ല. ഒരുവൻ 4 വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും സുസ്ഥാപിത ആചാരത്തിൽ നിശ്ചയമായും നിലകൊള്ളണം. മനുഷ്യ സമൂഹം മുഴുവൻ വിഷ്ണു ആരാധനയ്ക്ക് ഉദ്ദേശിക്കപ്പെട്ടതാണ്. ഇതാണ് ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യം അഥവാ പരിപൂർണതയെന്ന് ഇന്ന് മനുഷ്യ സമൂഹത്തിന് അറിയില്ല. അതിനാൽ വിഷ്ണുവിനെ ആരാധിക്കുന്നതിന് പകരം പദാർത്ഥത്തെ ആരാധിക്കാൻ മനുഷ്യൻ അഭ്യസിക്കപ്പെടുന്നു. ആധുനിക സമൂഹത്തിന്റെ സംവിധാനം അനുസരിച്ച് പദാർത്ഥത്തെ കൗശലം കൊണ്ട് അമ്പരചുംബികളും വലിയ പാതകളും മോട്ടോർ വാഹനങ്ങളും മറ്റുമാക്കി പരിഷ്കാരത്തിൽ പുരോഗതി ആർജിക്കാമെന്ന് ആളുകൾ ചിന്തിക്കുന്നു. അത്തരമൊരു പരിഷ്കാരം നിശ്ചയമായും ഭൗതികമാണ്. കാരണം അതിന്റെ ആളുകൾക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അറിയില്ല. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം വിഷ്ണുവിലെത്തുകയാണ്. പക്ഷെ അതിന് ശ്രമിക്കാതെ ഭൗതിക ശക്തിയുടെ ബാഹ്യാവിഷ്കാരത്തിൽ മതിഭ്രമം ബാധിച്ച മനുഷ്യൻ പദാർത്ഥങ്ങൾക്ക് പിന്നാലെ പരക്കം പായുന്നു. അതിനാൽ ഭൗതിക പുരോഗതിയിലെ മുന്നോറ്റം അന്ധതയാണ്. ഭൗതിക പുരോഗതിക്ക് ആഹ്വാനം ചെയ്യുന്ന നേതാക്കൾ അന്ധരുമാണ്. അവർ
അവരുടെ അണികളെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കും. അതിനാൽ ഈ ശ്ലോകത്തിൽ യത് വാചി എന്ന് പറഞ്ഞിട്ടുള്ളത് വേദങ്ങളുടെ ആജ്ഞകൾ അനുസരിക്കുന്നതാണ് ശ്രേഷ്ഠം. ആ അനുശാസനങ്ങൾ അനുസരിച്ച് ഓരോരുത്തർക്കും താനൊരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് കണ്ടെത്താൻ കഴിയും. അതനുസരിച്ച് വിദ്യാഭ്യാസം ചെയ്യാനും സാധിക്കും. അപ്പോൾ അവന്റെ ജീവിതം വിജയമാകും. അല്ലാത്ത പക്ഷം മനുഷ്യ സമൂഹം മുഴുവനായി തന്നെ ആശയക്കുഴപ്പത്തിലാകും. മനുഷ്യ സമൂഹം ശാസ്ത്രീയമായി 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളുമായി വിഭജിക്കപ്പെടുകയും വൈദിക നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്യുന്ന പക്ഷം ഒരുവന്റെ ജീവിതം അവൻ ഏതവസ്ഥയിലാണെങ്കിലും വിജയം പ്രാപിക്കും. അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് ബ്രാഹ്മണരോ ക്ഷത്രിയരോ അല്ല, വൈദിക നിർദ്ദേശങ്ങൾ പിന്തുടരുന്ന പക്ഷം അവരെല്ലാം ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയും അവരുടെ ജീവിതം വിജയകരമാവുകയും ചെയ്യും. വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ പരമദിവ്യ പുരുഷനായ ഭഗവാൻ നൽകുന്ന വ്യക്തമായ നിർദ്ദേശങ്ങളാണ്. കാളവണ്ടിയിലെ മൂക്ക് കയറിട്ട കാളകൾ വണ്ടിക്കാരന്റെ നിയന്ത്രണത്തിൽ മാത്രം നീങ്ങുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണം. അതുപോലെ വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നാം നീങ്ങുന്ന പക്ഷം നമുക്ക് നമ്മുടെ ജീവിതങ്ങൾ പരിപൂർണമാക്കുന്നതിനുള്ള പാതകൾ സജ്ജമായി കിട്ടും. അല്ലാതെ നമ്മൾ ആ മാർഗത്തിൽ നീങ്ങാതെ നമ്മുടെ തോന്യാസത്തിലുള്ള ആശയഗതിയിലൂടെ നീങ്ങിയാൽ ജീവിതം ആശയക്കുഴപ്പങ്ങളാൽ നശിപ്പിക്കപ്പെടുകയും അത്യന്തം നിരാശാപൂർണമാവുകയും ചെയ്യും. വാസ്തവത്തിൽ ഇന്നത്തെ ആളുകൾ വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തതിനാൽ ആശയക്കുഴപ്പങ്ങളിലാണ്. അതിനാൽ ബ്രഹ്മദേവൻ പ്രിയവ്രതന് നൽകുന്ന ഈ ഉപദേശങ്ങൾ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ ശാസ്ത്രീയ നിർദ്ദേശങ്ങളായി പരിഗണിച്ച് നാം അവയെ നിർബന്ധമായും സ്വീകരിക്കണം. പ്രവാചകൻ എന്താ പറയുന്നത്? ഇത് ബ്രഹ്മാവ് പ്രിയവ്രതന് നൽകുന്ന ഉപദേശങ്ങളാണ്, അല്ലെ? ഇത് നമുക്കും സ്വീകരിക്കാം. എന്താണ്? ജീവിതത്തിലെ വിജയത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ ശാസ്ത്രീയ നിർദ്ദേശങ്ങളായിട്ട് പരിഗണിച്ചിട്ട് നാം ഇവയെ നിർബന്ധമായും സ്വീകരിക്കണം. ബ്രഹ്മാവ് നൽകുന്ന ഉപദേശങ്ങളാണ് 11 മുതൽ 19 വരെ ശ്ലോകങ്ങൾ, 9 ശ്ലോകങ്ങളിലൂടെ, അല്ലെ? ഇന്നലെ 11ാമത്തെ ശ്ലോകത്തിൽ തുടങ്ങി വെക്കുന്നത് 12, 13, അങ്ങനെ 8 ശ്ലോകങ്ങൾ, ടോട്ടൽ 9 ശ്ലോകങ്ങള് ബ്രഹ്മാവ് നൽകുന്ന ഉപദേശങ്ങളാണ്. പ്രഭാതർ പറയുന്നത് ഇതെന്തിനാണ്? നമുക്കും ഭക്തിത സേവനത്തിന് ജയിക്കുവാനായിട്ടുള്ളതാണ് ഈ ഉപദേശങ്ങളൊക്കെ. ബ്രഹ്മദേവൻ പ്രിയവ്രതന് നൽകുന്ന ഈ ഉപദേശങ്ങൾ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ ശാസ്ത്രീയ നിർദ്ദേശങ്ങളായി പരിഗണിച്ച് നാം അവയെ നിർബന്ധമായും സ്വീകരിക്കണം. ഭഗവത്ഗീത 16:23 ഇത് സ്ഥിരീകരിച്ചു. യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസിദ്ധിമവനാപ്തി നസുഖം ന പരാംഗതി. നാം ശാസ്ത്രങ്ങളുടെ വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാത്ത പക്ഷം നമുക്കൊരിക്കലും ജീവിതത്തിൽ വിജയം നേടാൻ കഴിയില്ല. സന്തോഷമോ ജീവിതത്തിന്റെ ഉന്നത പദവികളിലേക്കുള്ള ഉയർത്തപ്പെടലോ ഉണ്ടാവുകയുമില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ.
श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी। हरे हरे कृष्ण. ഇപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു അല്ലെ. ബ്രഹ്മാവ് നേരിട്ട് പ്രിയവ്രത മഹാരാജാവ് തപസ് ചെയ്തുകൊണ്ട് ഗന്ധമാദന പർവ്വതത്തിൽ വരികയും അവിടെ വെച്ചിട്ട് പ്രിയവ്രത മഹാരാജാവിന് നേരിട്ട് ഉപദേശങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. എന്താണ്? നേരത്തെ സ്വന്തം പിതാവ് സ്വയംഭൂ മനു, പ്രിയവ്രത മഹാരാജാവിന്റെ പിതാവായിട്ട് സ്വയംഭൂ മനു വന്നിട്ട് ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. എന്നാൽ അതൊന്നും പ്രിയവ്രത മഹാരാജാവ് സ്വീകരിക്കുകയുണ്ടായില്ലെന്നും. നേരത്തെ തന്നെ തപശ്ശരികൾ തിരഞ്ഞെടുത്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഉത്താനപാദ മഹാരാജാവിന് ചാൻസ് ലഭിച്ചത്. ഉത്താനപാദ മഹാരാജാവിന്റെ ആ പരമ്പരയിൽ ധ്രുവ മഹാരാജ് അങ്ങനെ ആ പരമ്പരയിൽ പ്രജേതസ്സുകൾ വന്നു അല്ലെ. പിന്നീട് വീണ്ടും തിരിച്ച് രാജ്യഭരണം ഏറ്റെടുക്കുവാൻ യോഗ്യനായിട്ടുള്ള വ്യക്തികൾ ഇല്ലാതുകൊണ്ട് ആരെയാണ് വീണ്ടും പ്രിയവ്രത മഹാരാജാവിനെ തന്നെ സമീപിക്കുകയാണ് അല്ലെ. പ്രിയവ്രത മഹാരാജാവ് സ്വയംഭൂ മനുവിന്റെ ആജ്ഞകൾ തള്ളിക്കളയുന്നുണ്ട്. നേരത്തെ പറഞ്ഞു ചിലപ്പോഴ് മുത്തശ്ശന്മാരും കൊച്ചുമക്കളും തമ്മിൽ തമാശ രൂപത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ ബ്രഹ്മാവ് തന്റെ കൊച്ചുമകനായിട്ടുള്ള പ്രിയവ്രത മഹാരാജാവിന് ഉപദേശങ്ങൾ നൽകുകയാണ്. നേരത്തെ അവസാനമായിട്ട് അതിൽ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് എല്ലാവരും ബ്രഹ്മാവും മഹാദേവനും നാരദരും എല്ലാം ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്, ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുന്നവരാണ് അല്ലെ. അപ്പോ അത് തന്നെയാണ് ഇനി പ്രിയവ്രത മഹാരാജാവും ചെയ്യേണ്ടത്. ഭഗവാന്റെ ഇച്ഛാനുസരണമുള്ള അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിക്കുന്ന പ്രിയവ്രതനെ ഗുണപ്രദമാകുന്നത്. അപ്പൊ ഭഗവാൻ ഓരോന്നും ചെയ്യുന്നതിന്റെ പിന്നിലും വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ. നമ്മുടെ അല്പബുദ്ധിയിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ ഇന്നടുത്ത ശ്ലോകത്തില് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭഗവാന്റെ നിശ്ചയം. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നമുക്ക് എന്ത് കഴിവുകൾ ഉണ്ടായാലും എന്ത് യോഗ്യതകൾ ഉണ്ടായാലും അതൊക്കെ കൊണ്ട് നമുക്കൊരിക്കലും ഭഗവാന്റെ ഇച്ഛയെ മറികടക്കാനാവില്ല എന്നുള്ളത്, ഭഗവാന്റെ ആജ്ഞയെ മറികടക്കാനാവില്ല. തസ്യ കശ്ചിത് തപസാ വിദ്യയാവാ നയോഗവീര്യേണ മനീഷയാവാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാത് എന്ന് പറയുന്നത്. ഇവിടെ ന എന്നുള്ളത് എന്താണ്? ഒരിക്കലുമില്ല അല്ലെ. ഭഗവാന്റെ ആജ്ഞയെ ലംഘിക്കുവാനായിട്ട് ആർക്കും ഒന്നും സാധിക്കില്ല എന്നുള്ളത് അല്ലെ. തപസ്സും ബുദ്ധിയും സമ്പത്തും ഒന്നും മതിയാവില്ല. കഠിന തപസ്സിന്റെ ശക്തി കൊണ്ടോ ഉയർന്ന വൈദിക വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നിഗൂഢ യോഗത്തിന്റെ കരുത്തുകൊണ്ടോ കായിക ബലത്താലോ അതുമല്ലെങ്കിൽ ബുദ്ധിപരമായ കർമ്മങ്ങളാലോ ആർക്കും പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞ തള്ളിക്കളയാനാവില്ല. ഒരുവനും അവന്റെ ധാർമ്മിക ശക്തിയാലോ ഭൗതിക സമ്പത്തിനാലോ അഥവാ മറ്റേതെങ്കിലും ഉപാധിയാലോ സ്വയമോ അന്യരുടെ സഹായത്തോടെയോ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ നിരസിക്കുവാനാവില്ല. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ഒരു ജീവിക്കും അതിനെ കഴിയുകയില്ല. ശ്രീമദ് ഭാഗവതം ബ്രഹ്മാവ് പറയുന്നു അല്ലെ. എന്താ പറയുന്നത്? ഭഗവാൻ ഒന്ന് തീരുമാനിച്ചാൽ, ഭഗവാൻ ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ആരെ കൊണ്ടും ഒരു ശക്തിയെ കൊണ്ടും അത് മാറ്റാനായിട്ട് സാധിക്കില്ല. ഇന്നത്തെ കാലത്ത് കാണാം കലിയുഗത്തില് ധാരാളം ആൾക്കാർ മിഥ്യാഹങ്കാരം കൊണ്ട് നടക്കുന്നതാണ് അല്ലെ. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, എൻ്റെ അടുക്ക് ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ അല്ലെ. പ്രഭുപാദർ പറയും നമ്മൾ പല പ്ലാനും ചെയ്യും, ഒരു ദിവസം പ്ലാനും പ്ലാനറൊക്കെ ഇല്ലാതാവും അല്ലെ. ലോകത്തിലൊക്കെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ രാജ്യങ്ങളിലും പലതരത്തിലുള്ള യുദ്ധങ്ങളും അക്രമങ്ങളും ഒക്കെ നടക്കുന്നു അല്ലെ. എല്ലാം എല്ലാം അവരുടെ എന്താ പറയാ സമ്പത്തും ഇതൊക്കെ ഇല്ലാതായിത്തീരുന്നു. എല്ലാം വലിയ വലിയ കെട്ടിടങ്ങളും മറ്റൊക്കെ കെട്ടിപ്പടുക്കുന്നു. അതൊക്കെ ഒരു നിമിഷ നേരം കൊണ്ടെല്ലാം ശാമ്പലായി മാറുന്നു, താറുമാറായിട്ട് മാറുന്നു. ലോകം മുഴുവൻ കലിയുഗത്തിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരതിലൊക്കെ അഹങ്കരിക്കുന്നു. ഇത് എന്റെ സമ്പത്ത് കൊണ്ടുണ്ടാക്കി, എന്റെ ശക്തി കൊണ്ടുണ്ടാക്കി, അല്ലെ എന്റെ അധികാരം കൊണ്ടുണ്ടാക്കി അല്ലെ. ഇതൊക്കെ അങ്ങനെ ഓരോരോ എന്റെ അല്ലെ ഞാൻ എന്റേത് എന്നുള്ള ആ ഒരു അഹങ്കാരം കൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ധാരാളം ആൾക്കാർ ജീവിക്കുന്നത്.
അവർക്ക് ഭഗവാനിൽ വിശ്വാസം. അവര് വിശ്വസിക്കുന്നു ഇതൊക്കെ എന്റെ കഴിവ് കൊണ്ട് നടക്കുന്നു, അല്ലെ, ഞാൻ ചെയ്യുന്നു, എന്റേത് അല്ലെ. അപ്പോ എന്നാൽ ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല എന്നാണ് ബ്രഹ്മാവ്. ഭഗവാന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് മുന്നിൽ, ഭഗവാന്റെ നിർദ്ദേശത്തിന് മുന്നില് നമ്മളെ എന്ത് കഴിവുണ്ടായിട്ടും അതൊന്നും ഒരിക്കലും പ്രയോജനമാവില്ല. ധാരാളം ഉദാഹരണങ്ങൾ ശാസ്ത്രങ്ങളിൽ തന്നെ കാണാം, അല്ലെ. ഹിരണ്യകശിപു എന്തൊക്കെ വരങ്ങൾ നേടി, അല്ലെ, ധാരാളം വരങ്ങൾ നേടുകയുണ്ടായി, അത്രയും അഹങ്കരിച്ച് നടക്കുകയുണ്ടായി. ഹിരണ്യകശിപു ഒന്ന് പിരികം ചലിപ്പിച്ചാൽ തന്നെ ഇന്ദ്രൻ പോലും ഭയപ്പെടുമെന്ന് പറയും. അത്രയും എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ഭരണം നടത്തുകയുണ്ടായി, അല്ലെ. അത്രയും വരങ്ങൾ ബ്രഹ്മാവിൽ നിന്ന് നേടുകയൊക്കെ ഉണ്ടായി, അല്ലെ. എന്നാൽ തന്റെ ആ ശക്തിയും അധികാരവും ബലവും ഒക്കെ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ മേൽ നടത്തിയപ്പോഴേ അദ്ദേഹത്തിന്റെ നാശമുണ്ടായി, അല്ലെ. നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. ധാരാളം അസുരന്മാരൊക്കെ അവരുടെ ശക്തിയിൽ അഹങ്കരിച്ചിരുന്നു, അവരുടെ ധനത്തില്, അല്ലെ, അവരുടെ കഴിവില്, ഇതിലൊക്കെ അഹങ്കരിച്ചിരുന്നു. ഇന്നും ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ. എന്നാൽ അവർക്കൊന്നും ഒരിക്കലും കാലത്തെ ജയിക്കാനാവില്ല, അല്ലെ, മരണത്തെ ജയിക്കുവാനാവില്ല. അത്രയും വലിയ കോടീശ്വരനാണെങ്കിൽ അവർക്ക് മരണത്തെയും ജയിക്കാനായിട്ട് സാധിക്കണം, അല്ലെ, കാലത്തെ അതിജീവിക്കാനായിട്ട് സാധിക്കും, അല്ലെ. അവർക്കും അസുഖങ്ങൾ വരുന്നു, പ്രായമാവുന്നു, മരിക്കുന്നു. അപ്പൊ ആർക്കും തന്നെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക്, ഭഗവാന്റെ ആജ്ഞയ്ക്ക് അപ്പുറം ആർക്കും തന്നെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആർക്കും നമ്മുടേതായാലും അല്ലെ മറ്റുള്ളവരുടെ സഹായത്താലോ ഒന്നും തന്നെ സാധിക്കില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ കർമ്മവും. നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. ധാരാളം ആൾക്കാരെ കാണാം, അവർ പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മളൊരു ചെടി നട്ടു, അല്ലെങ്കിൽ ഒരു വാഴ നട്ടു, പിറ്റേ ദിവസം നമുക്ക് അതിന്റെ ഫലം ലഭിക്കില്ല, പഴം ലഭിക്കില്ല, അല്ലെ. ഇത് കുറച്ചു കാലം കഴിഞ്ഞാലും വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഇട്ട് കുറച്ചു കാലം കഴിഞ്ഞാലേ അതിന്റെ ഫലം ലഭിക്കും, അല്ലെ. അതുപോലെ തന്നെ ധാരാളം ആൾക്കാർ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് എന്താണ്, അവർക്ക് യാതൊരു പ്രശ്നങ്ങളും വരുന്നില്ല. അപ്പൊ അവർ വിശ്വസിക്കുന്നു ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അല്ലെ. എന്നാൽ അത് പാകമായി കഴിഞ്ഞാല് അതിന്റെ ഫലങ്ങൾ അനുഭവിച്ച് തന്നെയോ മതിയാവുള്ളൂ, അല്ലെ. ആർക്കും തന്നെ അത് തടുക്കുവാനായിട്ട് സാധിക്കും. അതിന് പാപങ്ങൾ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്തുള്ളവർക്കോ, അല്ലെ, സ്വന്തം പണം കൊണ്ടോ, സ്വന്തം ശക്തി കൊണ്ടോ, സ്വന്തം ബുദ്ധി കൊണ്ടോ ഒന്നും അതിനെ അതിജീവിക്കുവാനായിട്ട് സാധിക്കില്ല, അല്ലെ. ഇപ്പൊ ധാരാളം ആൾക്കാരെ അങ്ങനെ കാണാം. അവരൊക്കെ അഹങ്കരിക്കുന്നു, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ പാപമാണ്, എന്നാല് ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല, അപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണ്. അതാണ് അവരുടെ മിഥ്യാഹങ്കാരം, അല്ലെ. എന്നാൽ ഇതൊക്കെ തിരിച്ചടിക്കും. തീർച്ചയായിട്ടും അവർ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഒക്കെ ഫലങ്ങൾ അവര് അനുഭവിച്ചേ മതിയാവും, അല്ലെ. അതിന് ആരെ കൊണ്ടും സഹായിക്കുവാനായിട്ട് സാധിക്കില്ല. അതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരോ അവരൊക്കെ കൈയുയർത്തും. അങ്ങനെ പാപഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ നമുക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൈയുയർത്തും, അല്ലെ. അപ്പോ എല്ലാറ്റിനും ഈ ശ്രീമദ് ഭാഗവതത്തിൽ 5-ാം സ്കന്ധത്തില് അവസാനത്തെ അധ്യായം മുഴുവനായിട്ടും നരകഗ്രഹങ്ങളുടെ വർണ്ണനയാണ്. 28 നരകങ്ങളെ കുറിച്ചിട്ട് പറയും. ഓരോ തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നതിനും അതിനെല്ലാം കൃത്യമായിട്ട് ശിക്ഷകള് ശ്രീമദ് ഭാഗവതത്തില് വിവരിച്ചു. നമുക്കറിയാം, എന്തെങ്കിലും ശിക്ഷകൾ ചെയ്താൽ കോടതിയില്, അല്ലെ, അവര് നിയമപുസ്തകം എടുത്തിട്ട് അതില് ഓരോരോ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയും വിധിക്കും ജഡ്ജിമാർ, അല്ലെ. ഇന്ന കുറ്റകൃത്യങ്ങൾക്ക് ഇന്ന ശിക്ഷയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷയും ഇവിടെ ശ്രീമദ് ഭാഗവത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇത് എന്താ പറയാ, ഭഗവാന്റെ നിയമപുസ്തകമാണ്, അല്ലെ. കോടതിയിലൊക്കെ നമുക്ക് നിയമപുസ്തകം കാണാം, അല്ലെ. അതനുസരിച്ചിട്ട് അവര് ഇന്ന എന്താ പറയാ കുറ്റകൃത്യങ്ങൾക്ക് ഇന്ന ശിക്ഷ എന്നൊക്കെ വിധിക്കും, അല്ലെ. അതുപോലെ നമ്മൾ പഠിക്കും പഞ്ചമസ്കന്ധത്തിൽ 26-ാമത്തെ ശ്ലോകം
26-ാമത്തെ അധ്യായം മുഴുവനായിട്ടും നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണനകളാണ്. 28 തരത്തിലുള്ള നരകങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. ഓരോരോ ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്യുന്നവർക്ക് പോലും എത്ര വലിയ ശിക്ഷയാണ് ലഭിക്കുന്നത്. ഒരു നിസാരമായിട്ടുള്ള ഒരു കൊതുകിനെ കൊന്നാലോ ഒരു ഉറുമ്പിനെ കൊന്നാലോ പോലും ശിക്ഷയുണ്ട്. അതില് ശ്രീമദ് ഭാഗവത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പോ നമുക്ക് ഒരു ജീവിയെയും കൊല്ലാനായിട്ടുള്ള അനുവാദമില്ല, അല്ലെ ഒരു ജീവിയെയും ദ്രോഹിക്കുവാനായിട്ടുള്ള അധികാരമില്ല, അല്ലെ. അതിനൊക്കെ ശിക്ഷയും. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് ഭഗവാന്റെ ആജ്ഞ, അല്ലെ, അതൊന്നു മാത്രമേ ഇവിടെ നടക്കുള്ളൂ. മറ്റ് നമ്മുടെ കഴിവോ നമ്മുടെ ബുദ്ധിയോ നമ്മുടെ സമ്പത്തോ അല്ലെ മറ്റാരുടെയും സഹായമോ ഇതൊന്നും ഒരിക്കലും പ്രാവർത്തികമാവില്ല. ഇതൊന്നും ഒരിക്കലും നമുക്ക് വിജയപ്രദമാവില്ല. എന്താണോ ഭഗവാൻ നിർദ്ദേശിച്ചത്, എന്താണോ ഭഗവാന്റെ ഇച്ഛ, അതനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഒരാളുടെ കടമ, ചുമതല എന്ന് ബ്രഹ്മാവിടെ പറഞ്ഞു കൊടുത്തു. ഇവിടെ പ്രഭുപാദര് ഗർഗമുനി ഗർഗോപനിഷത്തിൽ പറയുന്ന കാര്യവും പറയുന്നു. അദ്ദേഹത്തിന്റെ പത്നിയോട് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഗർഗി, എല്ലാം പരമദിവോത്ത പുരുഷനായിട്ടുള്ള ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. സൂര്യചന്ദ്രന്മാരും മറ്റു നിയന്താക്കളും ബ്രഹ്മദേവനെയും ദേവേന്ദ്രനെയും പോലുള്ള ദേവന്മാരും എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഭൗതിക ശരീരം സ്വീകരിച്ച ഒരു സാധാരണ മനുഷ്യ ജീവിക്കോ അല്ലെങ്കിൽ മൃഗത്തിനോ പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ അധികാര പരിധിക്കും നിയന്ത്രണരേഖക്കും ഇതേ പോകാനാവില്ല. എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഭഗവാനാണ്, അല്ലെ. എല്ലാ ദേവന്മാരെയും എല്ലാ ജീവജാലങ്ങളെയും. അപ്പൊ ആർക്കും തന്നെ ഭഗവാന്റെ അധികാര പരിധിക്ക് പ്രത്യേക മറികടക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നിയന്ത്രണത്തെ പോവാനായില്ല. ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക ശരീരം. എങ്ങനെ തന്നെയാലും ഈശ്വരന്റെ നിയമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ ശ്രമിക്കുന്ന ശാസ്ത്രജ്ഞൻ എന്ന് പറയപ്പെടുന്ന ഇന്ദ്രിയ കർമ്മങ്ങൾ ഉപയോഗശൂന്യങ്ങളാണ്. ഭഗവത്ഗീതയിലും 7:14 സ്ഥിരീകരിച്ചു, മമമായ ദുരത്തിയ, ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തെ അതിജീവിക്കുക അസാധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഭഗവാൻ പറയുന്നു, മമമായ, എന്റേതാണ് മായാശക്തി എന്ന് പറയും, അല്ലെ. അപ്പൊ ഭഗവാന്റേതായിട്ടുള്ള മായാശക്തിയെ അതിജീവിക്കുക ഒരു സാധാരണ വ്യക്തിക്ക് സാധ്യമല്ല, അല്ലെ. ഞാൻ ഭഗവാൻ പറയുന്നു, മാമേവയെ പ്രപത്യന്തേ മായാമേതാന്തരം. ആരാണോ എന്നിൽ ശരണം പ്രാപിക്കുന്നത്, എന്നെ സറണ്ടർ ആവുന്നതിൽ അവർക്ക് മായയെ അതിജീവിക്കുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണ് അതിന്റെ പിന്നിൽ. നാം ചിലപ്പോൾ നമ്മുടെ കഠിന വ്രതങ്ങളിലും തപശ്ശരികളിലും നിഗൂഢ യോഗസിദ്ധികളിലും ഒക്കെ അഭിമാനം കൊള്ളും. പക്ഷേ ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഒരുവനും അവന്റെ നിഗൂഢ യോഗശക്തികളാലോ ശാസ്ത്രീയ വിദ്യാഭ്യാസത്താലോ അല്ലെങ്കിൽ നിശ്ചിതങ്ങളായ തപോനിഷ്ഠകളാലോ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നിയമങ്ങളെയും സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിയില്ലെന്ന്, അത് അസാധ്യമാണ് പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒരാൾക്കും ഒരു രീതിയിലും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, അല്ലെ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ തന്നെ ഭൗതിക പ്രകൃതിയുടെ നിർദ്ദേശങ്ങളായാലും ഭൗതിക പ്രകൃതിയുടെ ശിക്ഷകളായാലും, അല്ലെ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാത്തവർക്ക് ഭൗതിക പ്രകൃതി ശിക്ഷ നൽകുന്നു, അല്ലെ. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ട് അത് പട്ടികളെയും പൂച്ചകളെയും പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണ്, ഭൗതിക പ്രകൃതി അതിന് ശിക്ഷ നൽകുന്നു. അതിനനുസരിച്ചിട്ട് അടുത്ത ഒരു ശരീരം, അതിനനുസരിച്ചുള്ള ശരീരം ലഭിക്കും, അല്ലെ. തിന്നുക, ഉറങ്ങുക, അല്ലെ, ഇടചേരുക, പ്രതിരോധിക്കുക, ഇതിനായിട്ടുള്ള, അല്ലെ, അതിന് മനുഷ്യരുടെ ശരീരം തന്നെ വേണം, അല്ലെ. മൃഗങ്ങളൊക്കെ മനുഷ്യരെക്കാളും വളരെ മനോഹരമായിട്ട് അവർ ജീവിക്കും. മനുഷ്യർക്ക് ധാരാളം ഒരു ഒരു വീടൊക്കെ വെക്കണ്ടെങ്കിൽ ലക്ഷങ്ങളും കോടികളൊക്കെ വേണം, അല്ലെ. പക്ഷികളൊക്കെ അവരൊക്കെ പ്രകൃതിയിൽ തന്നെയുള്ള വസ്തുക്കൾ കൊണ്ടല്ലേ, അല്ലെ, അവര് കൂടും കൂട്ടുന്ന അല്ലെങ്കിൽ അവർ വീടുണ്ടാക്കുന്ന, അവിടെ താമസിക്കും, അല്ലെ. മനുഷ്യരെക്കാളും കൂടുതൽ സന്താനങ്ങളൊക്കെ ഉണ്ട്. പന്നികളെ പോലുള്ള ജീവികളൊക്കെ, മൃഗങ്ങളൊക്കെ ഒരു പ്രസവത്തിൽ തന്നെ 8ഉം 10ഉം ഒക്കെ കുട്ടികളൊക്കെ പ്രസവിക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലും അവരൊക്കെ മനുഷ്യരെക്കാളും വളരെ ഉയർന്നിട്ടുള്ളവരാണ്. മനുഷ്യർക്ക് അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള ഈ ആഹാരം, നിദ്ര, ഭയമത്തിനായിട്ട് മനുഷ്യ ജീവിതം ഉപയോഗിച്ച് തീർത്തവർക്ക് എന്താണ്, പ്രകൃതി ശിക്ഷ നൽകും, അല്ലെ. അവർക്ക് നമുക്ക് അടുത്ത ഒരു ശരീരം തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള സാധ്യതമില്ല. അത് ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുന്നത്, അല്ലെ. എന്നാൽ ആരാണോ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളത്, അല്ലെ,
ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന അവർക്ക് വീണ്ടും ഒരു ഭൗതിക ശരീരമില്ല, അവർക്ക് അടുത്തതായിട്ടുള്ള ആത്മീയ ശരീരം ലഭിക്കുന്നുണ്ട്. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഓക്കെ, അപ്പൊ പ്രഭുപാദർ ഇവിടെ പറയുന്നത് എന്താണ്? വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ബ്രഹ്മദേവൻ നൽകുന്നത്. അത് നമ്മള് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ബ്രഹ്മാവ് ഇവിടെ ഉപദേശിക്കുന്നത് എന്ന് പറയുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം പ്രഭുപാദ് ജയ ഗ്രന്ഥരാജ് പ്രേമാനന്ദി ഹരേ ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാസന്തുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകുടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, महाराज की जय, प्रेमानंद हरे कृष्ण. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. എന്തോ ഇടയ്ക്ക് നെറ്റ്വർക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ വൈഫൈ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ മുതലേ അൺസ്റ്റേബിൾ നെറ്റ്വർക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വേറെ എന്തെങ്കിലും നമുക്ക് ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും നന്ദി. വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകുടി വൈഷ്ണവ ജയ, ശ്രീ ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ഏകാദശി 17-ാം തീയതിയാണ് വരിക. അടുത്ത ആഴ്ചയിലെ ബുധനാഴ്ചയാണ് വരുന്നത് കേട്ടോ. സെപ്റ്റംബർ 17-നാണ് അടുത്ത ഏകാദശി വരുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ എന്തെങ്കിലും ക്ലാസ്.